ഹേ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഇത് അഗാറോൻ്റെ 3-in-1 ഹെയർ സ്റ്റൈലറാണ്. ഇതിൻ്റെ ഓൺ ഓഫ് ബട്ടൺ ആയിട്ട് ഇത് നമ്മുടെ ഹെയർ സ്ട്രൈറ്റ് ചെയ്യാനും ക്രിംപ് ചെയ്യാനും കേൾ ചെയ്യാനും ഒരൊറ്റ പ്രൊഡക്റ്റ് മതി. അപ്പോൾ ഈ ഒരു ബട്ടണിലാട്ടോ ഇത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമ്മൾ സ്ട്രൈറ്റൻ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റൻ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രിംപ് ചെയ്യാനുള്ള സംഭവം പ്രസ് ചെയ്ത് കഴിഞ്ഞ് ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രൈറ്റ് മാത്രമായിട്ട് ചെയ്യാം. ഇത് 200°C വരെ ചൂടാവുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഹെയർ സ്ട്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയർ ക്രിംപ് ചെയ്യാണ്. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ സ്ട്രൈറ്റ് ചെയ്യുന്ന സംഭവം പ്രസ് ചെയ്ത് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ക്രിംപ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ കേൾ ചെയ്യാണ്. അപ്പോൾ ബട്ടൺ നമ്മൾ സെന്ററിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തായാലും ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ യൂസ് ചെയ്യണം. അപ്പോൾ അത് നല്ല രീതിക്ക് തന്നെ കേളും വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്ട്രൈറ്റ് ആയാലും ക്രിംപ് ആയാലും കേളായാലും ഭയങ്കര ഇഷ്ടമായി. ഹെയർ നല്ല സിൽക്കി സ്മൂത്ത് ആയിട്ടിരിക്കാൻ വേണ്ടി കെരാറ്റിൻ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള സെറാമിക് കോട്ടൺ പ്ലേറ്റ്സ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ വയറൊക്കെ എങ്ങനെ വേണമെങ്കിലും തിരിക്കാൻ കെട്ടൊന്നും വീഴില്ല കേട്ടോ. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തൊക്കെ ബൈ.